ഹായ് ഓൾ. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഈ മെഷീനിലുള്ള കുറച്ച് ഡെക്കറേറ്റീവ് സ്റ്റിച്ചസും പിന്നെ അതിൻ്റെ ചില ഫീച്ചേഴ്സുമാണ്. എങ്ങനെ നീഡിൽ മാറ്റാം അങ്ങനത്തെ കാര്യങ്ങളും ഞാനിതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ മെഷീൻ മേടിക്കുന്നവരെ എന്നെ വല്ലാതെ അട്രാക്റ്റ് ചെയ്ത 2-3 ഫീച്ചേഴ്സ് ഉണ്ട്. ഒന്ന്, ഇതിൻ്റെ ലെങ്തി കേബിളാണ്. അടുത്ത് തന്നെ പ്ലഗ് പോയിൻ്റ് വേണമെന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ LED ലൈറ്റാണ്. നല്ല ബ്രൈറ്റ് ലൈറ്റാണ്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് ഇതിന് 2 years വാറണ്ടി ഉണ്ട് എന്നുള്ളതാണ്. നാട്ടിൽ ഇതിന് ഏതാണ്ട് ഒരു 10,000 റുപ്പീസ് ആണ് കോസ്റ്റ് വരിക. ഇവിടെ 420 ദിർഹംസ് ആണ് ഞാൻ കൊടുത്തത്. മെഷീൻ്റെ സൈഡിലായിട്ടാണ് ആ ബ്ലാക്ക് സ്വിച്ച് ഉള്ളത്, ലൈറ്റ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ നോബ് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ത്രെഡ് എത്ര ടൈറ്റായിട്ട് അല്ലെങ്കിൽ ലൂസായിട്ട് വരണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ നോബ് തിരിച്ചിട്ടാണ്. 3 to 5 ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഡ്രസ്സസും ചെയ്യാൻ പറ്റാറുണ്ട്. ഫൈബറിൻ്റെ ബോബിനാണ് നമുക്ക് ഈ മെഷീൻ്റെ കൂടെ കിട്ടുന്നത്. ത്രെഡ് വൈൻഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ത്രെഡ് വൈൻഡ് ചെയ്യണം. ബോബിനിൽ ഒരു 4-5 പ്രാവശ്യം വൈൻഡ് ചെയ്തിട്ട് ഇതുപോലെ ഫിക്സ് ചെയ്യുക. ഇനി ത്രെഡ് കട്ട് ചെയ്യാൻ ഈ സൈഡിൽ ബ്ലേഡ് ഉണ്ട്. അതിൽ വന്നിട്ട് നമുക്ക് ത്രെഡ് കട്ട് ചെയ്യാൻ പറ്റും. ബോബിനിൽ നമ്മൾ ത്രെഡ് വൈൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് എങ്ങനെയാണ് നമ്മളുടെ ഇൻബിൽറ്റ് ബോബിൻ കേസിലേക്ക് ഫിക്സ് ചെയ്യാമെന്ന് കാണിക്കാം. ഈ ആരോ ഇട്ടിരിക്കുന്നത് കണ്ടോ മെഷീൻ്റെ അകത്ത്? ആ ഒരു സ്ലിറ്റിൽ കൂടെ വേണം നമ്മൾ ത്രെഡ് പുൾ ചെയ്ത് എടുക്കാൻ. അതുപോലെ തന്നെ ഈ ബോബിനിലുള്ള ത്രെഡ് ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കണം ഫേസ് ചെയ്യേണ്ടത്. ഇനി നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ത്രെഡ് ഈ സ്ലിറ്റിലൂടെ തന്നെ പുൾ ചെയ്തെടുക്കാം. ബോബിനിലെ ത്രെഡ് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് അപ്പർ ത്രെഡ് ഈ മെഷീനിലിടുന്നത് നോക്കാം. സാധാരണ സൂയിങ്ങിന് ഉപയോഗിക്കുന്ന 100% പോളിസ്റ്റർ ത്രെഡ് തന്നെയാണ്. സൂയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഷോപ്സിൽ വളരെ കോമൺ ആയി കിട്ടുന്ന ത്രെഡ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നീഡിൽ താഴ്ന്നിരിക്കുകയാണെങ്കിൽ സൈഡിലുള്ള നോബ് ഉപയോഗിച്ചിട്ട് വൈൻഡ് ചെയ്തിട്ട് നമുക്ക് നീഡിൽ പൊക്കി വയ്ക്കാൻ പറ്റും. ഫ്രണ്ട് ഭാഗത്തേക്ക് മാത്രം, ഫോർവേഡ് ഡയറക്ഷനിൽ മാത്രമേ നോബ് തിരിക്കാൻ പാടുള്ളൂ. പുറകിലോട്ട് തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെഷീൻ ചിലപ്പോൾ വർക്ക് ചെയ്യൽ നിൽക്കും, പിന്നെ അത് സ്റ്റക്കാവും, പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്ന ഡെക്കറേറ്റീവ് സ്റ്റിച്ചസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫ്രെയിം യൂസ് ചെയ്യുന്നത്. വുഡൻ ഫ്രെയിം ഉപയോഗിക്കുമ്പോൾ പ്രഷർ ഫുട്ട് നന്നായി ലിഫ്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് സൈഡിലുള്ള ലിവർ കുറച്ച് നല്ലോണം പുഷ് ചെയ്ത് മുകളിലേക്ക് പിടിക്കുക. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഒരിക്കലും നീഡിൽ താഴ്ന്നിരിക്കുമ്പോൾ ഇതുപോലെ നോബ് തിരിക്കരുത്.
ഇതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ചെയ്യാൻ പറ്റും. ഒരേ സ്റ്റിച്ച് തന്നെ 4-5 വരിയായിട്ട് ബോർഡറായിട്ടൊക്കെ സ്ലീവിനായാലും സാരിക്കായാലും സൽവാർ കമ്മീസിനും എന്തിനും വേണമെങ്കിലും ചെയ്യാം. ഫ്രെയിം ഉപയോഗിക്കാൻ മറക്കാതിരിക്കുക. ഇടയിൽ ബീഡ്സും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ട് നല്ലൊരു ഫാൻസി ബോർഡറൊക്കെ ഉണ്ടാക്കാൻ ഇതിൽ പറ്റും. ഇനി വീട്ടിൽ തന്നെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളെ കയ്യിൽ ഓവർലോക്കിംഗ് മെഷീൻ ഇല്ലെങ്കിൽ ഇതിൽ സിഗ്സാഗ് ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ത്രെഡ് പുറത്തേക്ക് വരാതിരിക്കാൻ ലോക്ക് ചെയ്യാനും പറ്റും. റോ എഡ്ജസൊക്കെ ലോക്ക് ചെയ്ത് ഇതുപോലെയുള്ളൊരു ലുക്ക് കിട്ടും. പക്ക പെർഫെക്റ്റ് ലുക്ക് ഇല്ലെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് ധാരാളമാണ്. ഇനി നമുക്ക് നീഡിൽ മാറ്റണം എന്ന് വിചാരിക്കൂ. ഇതുപോലെയുള്ള ഹാഫ് HA എന്ന് എഴുതിയിട്ടുള്ള ഹാഫ് ഷട്ടിൽ മെഷീൻസിന് യൂസ് ചെയ്യുന്ന നീഡിലാണ് നമ്മൾ മേടിക്കേണ്ടത്. 14 സൈസ് മുതൽ 20 സൈസ് വരെയുള്ള നീഡിൽസ് അവൈലബിൾ ആണ്. ഈവൻ നമ്പേഴ്സിലാണ് കിട്ടുക. 14, 16, 18, 20 അങ്ങനെയാണ് നീഡിൽ സൈസസ് ഉണ്ടാവുക. അതും ഫാബ്രിക്കിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഉരുണ്ടിരിക്കുന്ന ഭാഗം ഫ്രണ്ടിലോട്ടും ഫ്ലാറ്റ് ആയിരിക്കുന്ന ഭാഗം ബാക്ക് സൈഡിലേക്കും വരുന്ന രീതിയിൽ വേണം നീഡിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. ഇനി ഏതെങ്കിലും ടോപ്പിക് കവർ ചെയ്യണമെങ്കിൽ അതും നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.